കഴിക്കുന്ന തിരക്കിലാണ്. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനൊരു പുതിയൊരു യാത്രയിലാണ്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കുറേ ദിവസം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 1.5 മാസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാകും, കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ ഒരു വീഡിയോ അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ്. നിങ്ങൾ മുമ്പുള്ള വീഡിയോ കണ്ടല്ലോ, ഞാൻ തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം പിന്നെ വീഡിയോ ചെയ്തില്ല. ഇപ്പോൾ തിരുവനന്തപുരത്താണ് ഉള്ളത്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും ഞങ്ങൾ ആലപ്പുഴ ഹൗസ് ബോട്ടിലേക്ക് വരെ പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങൾ പോകുന്ന വണ്ടി ഇതാണ്. അപ്പോൾ ഏകദേശം ഒരു 22 പേരോളം നമ്മുടെ വണ്ടിയിലുണ്ട് യാത്ര ചെയ്ത് പോകാനായിട്ട്. അവരെ ഞാൻ കാണിക്കാം. അതിനു മുമ്പായിട്ടൊരു കാര്യം ഞാൻ പറയാൻ പോകുന്നത്, പിന്നെ ഞാൻ ഈ സ്ഥാപനത്തിൽ 14 വർഷം വർക്ക് ചെയ്തിരുന്നതാണ്, ആമിന എൻ്റർപ്രൈസസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകളും ഞാനും കൂടെ ചേർന്നിട്ടാണ് ഞങ്ങൾ ആലപ്പുഴയിലേക്ക് യാത്ര ചെയ്തത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തുടർന്നു. ഇപ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രത്തൂടെ ഇങ്ങനെ ഹൈവേ കൂടി ഇങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ എല്ലാവരും 10-22 പേര് ഞങ്ങളുണ്ട്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ലുലുവാണ്, ട്രിവാൻഡ്രത്തെ ലുലുവാണ്. അപ്പോൾ ലുലുവിൻ്റെ ഭാഗത്തൂടെ ബൈപ്പാസിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങിയതാണ്. നമ്മൾ കൊട്ടിയെത്തി. ഇപ്പോൾ ഏകദേശം 9 കാലമായി. അപ്പോൾ കൊട്ടിയെത്തി ഞങ്ങൾ ഈ ഹോട്ടലിലേക്ക് ഒന്ന് കയറിയിട്ട് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ രാവിലെ ഒന്ന് ഫുഡ് കഴിച്ചിട്ട് ബാക്കി യാത്ര തുടരാം. ഇപ്പോൾ ഞങ്ങൾ ആലപ്പുഴ എത്തിയിട്ട് ആലപ്പുഴ ടൗണിൽ വരെ, ആലപ്പുഴ പിന്നെ ജനറൽ ഹോസ്പിറ്റലിൻ്റെ അവിടെയാണ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ എത്തിയത്. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ റൈറ്റ് തിരിഞ്ഞ് ഞങ്ങൾ ആ ബോട്ട് കിടക്കുന്ന പള്ളാത്തുരുത്തിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ പള്ളാത്തുരുത്തി എത്തിയ ബോട്ട് കിടക്കുന്ന ഏരിയയിലേക്ക് എത്തി. ഈ ഞങ്ങളുടെ വണ്ടി ഇവിടെ സൈഡിൽ പാർക്ക് ചെയ്യും. എന്നിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ബോട്ട് ലക്ഷ്യമാക്കിയാണ് ഞങ്ങൾ പോകുന്നത്. ഇനി നമുക്ക് ബോട്ടിൻ്റെ അങ്ങോട്ടേക്ക് പോകാം. ഇപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോകുന്നുണ്ട്. എല്ലാവരും വളരെ ഹാപ്പിയിലാണ്. ബോട്ടിൽ കയറി ആസ്വദിക്കാനുള്ള വലിയ ഒരു മൂഡിലാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും അങ്ങോട്ടൊക്കെയാണ് ഇപ്പോൾ പോകുന്നത്. ഞങ്ങളെ ബോട്ട് വരുന്നത് ഈ ഭാഗത്താണ് ബോട്ട് അടുപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും ബോട്ടിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ ബോട്ട് അപ്പുറത്ത് എവിടെയോ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്താണ് അവരിങ്ങോട്ട് എടുക്കുന്നത്. അപ്പോൾ ആ ബോട്ട് വരുന്നവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഞങ്ങൾ വലിയൊരു ബോട്ടാണ് എടുത്തത്. ആ വലിയ ബോട്ടിന് ഏകദേശം പെർ ഹെഡിന് വന്നിട്ട് 750 രൂപയാണ് ചാർജ്. 750 എന്ന് പറയുമ്പോൾ ഫുഡ് അടക്കമാണ്. അതായത് രാവിലെ 11 മണിക്ക് കയറിയാൽ വൈകുന്നേരം 5 മണി വരെയാണ് അതിൻ്റെ ടൈം. അതിനിടയിൽ രാവിലെ കയറുന്ന സമയത്ത് ഒരു വെൽക്കം ഡ്രിങ്കും, അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഫുഡും, നല്ല വിഭവസമൃദ്ധമായിട്ടുള്ള ഫുഡാണ്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു ചായയും കടിയും. ഇത് കഴിഞ്ഞിട്ട് 5 മണിയാകുമ്പോൾ ഞങ്ങളെ തിരിച്ച് ഇവിടേക്ക് എത്തും. അപ്പോൾ അവിടെ വേറൊരു ബോട്ട് അവിടെ വന്നു. ഇതിൻ്റെ പുറകെ നമ്മുടെ ബോട്ട് വരുന്നുണ്ട്. ആ ബോട്ട് നമ്മുടെ കരയ്ക്ക് ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ബോട്ട് ഇപ്പോൾ അടുത്ത് വരും. അതിന് പ്രതീക്ഷിച്ച് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ആക്കി നിൽക്കുകയാണ് ബോട്ട് വരുന്നത്. ഈ നിൽക്കുന്ന ആളാണ് അതിൻ്റെ ബോട്ടിൻ്റെ ഓണർ. അതാ നമ്മുടെ ബോട്ടിപ്പോൾ അടുത്ത് കൊണ്ടിരിക്കുകയാണ്. ബോട്ടിപ്പോൾ ഇതാണ്, വലിയൊരു ബോട്ടാണ്. ശരി, ആ ബോട്ടിൻ്റെ ഉൾഭാഗമൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയിലാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും. ഇപ്പോൾ നമ്മൾ കരയിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബോട്ട് ഇപ്പോൾ എത്തും. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉൾഭാഗങ്ങൾ എന്തൊക്കെയാണ്, കാഴ്ചകൾ എന്തെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ. പിന്നെ ഇതാണ് എൻ്റെ ഫ്രണ്ട്. നമ്മൾ കയറുന്ന കാണുന്ന ഒരു ഫ്രണ്ട് ഭാഗമാണ്. ഇത് മുകളിലത്തെ ബാൽക്കണിയുടെ അങ്ങോട്ട് കുറച്ച് ഹാളൊക്കെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഉൾഭാഗം എങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുഴുവനായിട്ട് ഞാനത് കാണിച്ചു തരാം. ഇത് കയറി ഉടനെ തന്നെ ഉള്ള ഒരു ചെറിയൊരു ഹോള്, നമുക്ക് ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള കുറച്ച് കസേരയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിള്ളേരെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്.
എല്ലാവരും ആസ്വദിച്ചത്. അപ്പോൾ വണ്ടി ഇങ്ങനെ ഈ ബോട്ട് ഇങ്ങനെ റണ്ണിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒരു റൂം ഈ രീതിയിലാണ്. ഒരു ഡബിൾ കോട്ടിൻ്റെ ഒരു ബെഡും ഒക്കെ ആയിട്ടുള്ള ഒരു റൂമാണ്. AC ഉണ്ട് റൂമിൽ. പിന്നെ തൊട്ടടുത്ത് തന്നെ ബാത്റൂമും എല്ലാം അതിൻ്റെ കൂടെയാണ്. ആ ബാത്റൂം ഈ സൈഡിലാണ് ബാത്റൂം വരുന്നത്. എല്ലാം നല്ല അടിപൊളി ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂം തന്നെയാണ്. അതുപോലെ ഇതിനകത്ത് 4 റൂമുണ്ട് ഈ ബോട്ടിനകത്ത്. ഇത് വലിയൊരു ബോട്ടാണ്. അപ്പോൾ ഇതിനകത്ത് 4 റൂമുണ്ട്. ഇതൊരു റൂമാണ്. ഈ ഇടനാഴി കൂടെ ഇങ്ങനെ നടന്ന് കുറച്ചുകൂടെ പോകുമ്പോൾ ഇവിടെ വീണ്ടും ഒരു 3ാമത്തെ റൂം, ഇത് 4ാമത്തെ റൂം. ഇതിൻ്റെ മുകളിലേക്ക് കയറി പോകുന്ന സ്റ്റെപ്പ് ഈ സൈഡിലുണ്ട്. ഇത് കിച്ചനാണ്. അപ്പോൾ ഇതിനകത്ത് ഇതുപോലെയല്ല പല ബോട്ടുകളിലും റൂം ഈ രീതിയിലായിരിക്കില്ല. മുകളിൽ പോകുന്ന എൻട്രൻസ് വേറെ ഇതൊക്കെ ആയിരിക്കും. ഞങ്ങൾ കയറിയ ബോട്ടിൻ്റെ രീതി ഇങ്ങനെയാണ്. ഇവിടെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കരിമീനൊക്കെ കഴുകി വൃത്തിയാക്കി അതിന് മസാലയൊക്കെ ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. വേറൊരു ചേട്ടൻ അവിടെ ചോറും ഒക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ ചോറ് അവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ഇത് എന്തോ മെഴുക്ക് പുരട്ടി എന്താണ്ട് പയറിൻ്റെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ കുക്ക് ചെയ്യുന്ന രംഗങ്ങളാണ്. ശരിക്കും നമ്മളൊരു വീട്ടിനുള്ളിലുള്ള ഒരു കിച്ചൺ പോലെ തന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചനാണ്. എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ മുകളിലോട്ടും കൂടെ പോയി ഒന്ന് കാണാം. ഇനി നമുക്ക് മുകളിലോട്ടൊന്ന് കയറി നോക്കാം. ഈ സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലോട്ട് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലൊരു ബാത്റൂമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് റൈറ്റിലോട്ട് കയറുമ്പോൾ തന്നെ ഇതൊരു വലിയൊരു ഹാളാണ്. അവിടെ ഡൈനിങ് ടേബിളും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ഇവിടെ പിന്നെ TVയും പിന്നെ മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിള്ളേർ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഡൈനിങ് ടേബിളാണ്. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിൽ പിന്നെ ബാൽക്കണിയാണ്. ബാൽക്കണിയിൽ അവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. അത് ഫ്രണ്ടിൽ പോയപ്പോൾ കുറച്ചുകൂടി നല്ല വ്യൂ ആണ്. പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ് ഇത്. അപ്പോൾ ഞങ്ങൾ ഈ ഏകദേശം ഉച്ചവരെ അവർ ഞങ്ങളെ ഇത് കുറേ ദൂരം റൈഡ് ചെയ്ത് കൊണ്ടുപോയിട്ട് അവർ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന സമയത്ത് എവിടെയെങ്കിലും 1 മണിക്കൂർ അവർ റെസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതുപോലെ അതിൻ്റെ മുകളിലൊക്കെ നിൽക്കുമ്പോൾ ഇതുപോലത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇരുന്ന് ഉള്ള ഒരു യാത്ര നല്ല ഒരു അടിപൊളി ഒരു വൈബാണ്. ഈ നമ്മളിങ്ങനെ ആലപ്പുഴ ഈ പിന്നെ ഹൗസ് ബോട്ടിലുള്ള യാത്രയും വിശേഷങ്ങളൊക്കെ കൂടുതൽ കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാം. ഇത് ഈ കാണുന്നത് അവിടെ റിസോർട്ടാണ്. നമുക്ക് ഈ ഹൗസ് ബോട്ടിൽ പോകുമ്പോൾ തന്നെ കാണാൻ കഴിയും അവിടെയുള്ള റിസോർട്ട് കാര്യങ്ങളൊക്കെയാണ്. ഇതിനിടയിൽ ഒരുപാട് ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ അവിടെ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ റൈഡ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഈ കാണുന്നതൊക്കെ ഹൗസ് ബോട്ടുകളാണ്. പിന്നെ ഉള്ളത് പിന്നെ നമ്മുടെ സാധാരണ ഉള്ള പിന്നെ ബോട്ടുകളുണ്ട്. ഇത് കണ്ട ഹൗസ് ബോട്ട് ഇതൊക്കെയാണ് പല മോഡലുകളുള്ള ഇത് എനിക്ക് തോന്നുന്നു 2 റൂമൊക്കെ ഉള്ള ഹൗസ് ബോട്ടാണ്. ഇതുപോലത്തെ പല മോഡലുകളിലുള്ള ഇത് ചിലപ്പോൾ റേറ്റ് കുറവ്. ഇപ്പോൾ ഞങ്ങളുടെ അടുത്തതിനേക്കാളും കുറച്ചുകൂടെ റേറ്റ് കുറവായിരിക്കും. പിന്നെ ചെറിയ ബോട്ടുകൾ ഇങ്ങനെ ഉണ്ട്, ഈ ഇരുന്ന് സഞ്ചരിക്കുന്ന ബോട്ടുകളും. ഇത് റിസോർട്ടിൻ്റെ ഭാഗമാണ് കേട്ടോ. പിന്നെ ഏതാണ്ട് ഇത് വന്നിട്ട് നമ്മുടെ സാധാരണ നമ്മുടെ ഗവൺമെൻറ് സർവീസ് ബോട്ടാണ്. ഇത് അതിൻ്റെ ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്ന ആലപ്പുഴ ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്ന ബോട്ടാണ്. സൂപ്പർ എക്സ്പ്രസ് എന്നൊക്കെ അതിൻ്റെ മുകളിൽ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ പുറത്ത് ഇങ്ങനെ മലയാളത്തിൽ സൂപ്പർ എക്സ്പ്രസ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കണം. ഭയങ്കര രസമാണ് അതൊക്കെ കാണാനായിട്ട്. കണ്ടോ, അങ്ങനെ ഇവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് പിന്നെ ആലപ്പുഴയ്ക്ക് നിന്ന് ചങ്ങനാശ്ശേരിയിലേക്ക് ബോട്ടിലേക്ക് പോകാം. നല്ലൊരു കായൽ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയ നല്ലൊരു മനോഹരമായ ഒരു എന്താ പറയുക നല്ലൊരു ദിവസം തന്നെയായിരുന്നു. ഈ കാണുന്നതൊക്കെ അവിടെ ഹൗസ് ബോട്ടൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നതാണ്. അത് ഫുള്ളും ഹൗസ് ബോട്ടുകളാണ് കേട്ടോ. ഇത് അത്രയും ബോട്ടുകളാണ്, ഇത്രമാത്രം ബോട്ടുകൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പോയത് സീസൺ സമയമല്ല, അതുകൊണ്ടാണ് ഇത്രയും അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
പിന്നെ എല്ലാം എന്താ പറയുക സീസൺ അല്ലാത്തത് കൊണ്ട് അവിടെ എല്ലാം ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണുന്നത്. എല്ലാവരും കൂടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതുപോലത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ സമയം വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 12:30-1 മണിക്കുള്ളിലായതേ ഉള്ളൂ. അപ്പോൾ ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് എവിടെയെങ്കിലും നിർത്തും. അതുകൊണ്ടില്ല ഇഷ്ടംപോലെ അവിടെ ഹൗസ് ബോട്ടുകളുണ്ട് ഇതുപോലെ. ഇപ്പോൾ സീസണല്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയത് ഫെബ്രുവരി മാസത്തിലാണ്. അപ്പോൾ ഫെബ്രുവരി മാസമായതുകൊണ്ട് സീസൺ അല്ലാത്തത് കൊണ്ടാണ്. ഇതുപോലെ ഒരുപാട് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ബോട്ട് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ 1:30 മണി അടുപ്പിച്ചായി. ഇപ്പോൾ ബോട്ട് ഇങ്ങനെ കരയ്ക്കടുപ്പിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ ഞങ്ങൾ ആ ചെറിയ ഒരു കായലിൻ്റെ ചെറിയ ഭാഗം കഴിഞ്ഞിട്ട് ഒരു വിശാലമായ ഭാഗത്തേക്ക് എത്തി. അവിടെ നിന്ന് കുറച്ചുകൂടി മാറിയിട്ട് വേറൊരു ഭാഗത്തേക്ക് കൊണ്ടുവെക്കാനാണ് പ്ലാന്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചെറിയ തോതിൽ വിശപ്പൊക്കെ അടിച്ചു തുടങ്ങി. ഇപ്പോൾ എല്ലാവരും ഒരു സൈഡായി. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് എല്ലാവരും ഇങ്ങനെ ഒരു സൈഡിൽ നിൽക്കുകയാണ്. ബാക്കി കുറച്ച് പേര് അപ്പുറത്ത് താഴെ ഇരിപ്പുണ്ട്. താഴത്തെ ഇതിലിരുന്ന് കാണുകയാണ്. അപ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഇങ്ങനെ ഈ സ്പീഡ് ബോട്ട് അവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഞങ്ങളോട് റൈഡിന് വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ ഞങ്ങൾ അന്നേരം പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഒരാൾക്ക് 300 രൂപയാണ്. അപ്പോൾ 4 പേര് വെച്ചിട്ടാണ് അവർ അതിനകത്ത് ഇതാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും വിശന്ന് കിറങ്ങിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ അയാൾ അവിടെ നിന്ന് എടുത്തിട്ട് വേറൊരു ഹൗസ് ബോട്ടിലേക്ക് പോയി അവിടെ ചെന്ന് ഇങ്ങനെ റൈഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ കുറച്ച് ദൂരം കൂടെ പോയിട്ട് വേറൊരു സൈഡിലേക്ക് പോയി ഞങ്ങളിപ്പോൾ ഒതുക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളും റൈഡ് നടത്തുന്നുണ്ട്. അത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ വിശ്രമിക്കുന്ന സമയത്ത് അവർ ഇങ്ങനെ കൊണ്ടുവരും. അന്നേരം ഞങ്ങൾ അവിടെ റൈഡ് നടത്തി. എന്തായാലും ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ഒരു സ്ഥലത്ത് ഒതുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഒരു ഐസ്ക്രീം പാർലറിലുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് ഇറങ്ങി എന്തെങ്കിലും വാങ്ങാമെന്നുള്ളത് വിചാരിച്ചിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്ന് ഇറങ്ങാം. ഇതാണ് നമ്മുടെ ബോട്ട്. കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ബോട്ട്. ഇതിലാണ് നമ്മൾ വന്നത്. അവിടെ പരന്തിരിക്കുന്ന നോക്ക്. പരന്തിങ്ങനെ അതിന് തീറ്റയൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുക. കായഞ്ഞണ്ടാണ് ഇവിടെ വിൽക്കാനായിട്ട് ഞങ്ങളിവിടെ കയറിയപ്പോൾ കണ്ടതാണ്. അതിന് ജീവനുണ്ടോ കേട്ടോ. അതാ കണ്ടോ, അതിനെ കായലിട്ട് കെട്ടി വെച്ചിരിക്കുക. കായലിലെ ചെമ്മീനാണ്. ഇത് കിലോ എന്തോ അല്ലേ? 1500. ഇതും കായലിലാണ്. അവൻ ജ്വലിച്ച് നോക്കുകയാണ്. ഓ, അങ്ങനെ തൊട്ടിട്ടൊന്നും ചെയ്യുന്നില്ല. അത് കണ്ണിലിട്ട് കൊത്തിത്തരും. അതാ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ
വിഭവങ്ങളൊക്കെ ഇപ്പോൾ കൊണ്ടുവരും. അപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. എല്ലാം ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. എല്ലാവരും ഉണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. സ്പീഡ് ബോട്ടിൽ കയറാനുള്ള ഒരു പരിപാടിയാണ്. ഒരാൾക്ക് 300 അപ്പോൾ 4 ആൾക്ക് കയറാം. അങ്ങനെ 1200 രൂപയാണ് ബോട്ടിൻ്റെ റേറ്റ്. അപ്പോൾ ബോട്ടിൻ്റെ ആളാണ് നിൽക്കുന്നത്. നമ്മൾ സ്പീഡ് ബോട്ടിലൊന്ന് പരീക്ഷയുണ്ട് എന്താ സംഭവം. അപ്പോൾ ഞങ്ങൾ 2 ആൾ കയറി. ഷെഫീഖും പിന്നെ ഞാനിനി 2 ആളും കൂടെ കയറാണ്ട്. ആരൊക്കെ നോക്കട്ടെ. അതാ മുക്താർ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ എന്താ ഞങ്ങൾ പോയിട്ട് വരല്ലേ? ചാടല്ലേ? അപ്പൊ ഞങ്ങള് പോയിട്ട് വരാം കേട്ടോ. നീ കാര്യം പിടിച്ചിരുന്നാ ഞങ്ങളെ ബോട്ട് അവിടെ കിടക്കുന്നുണ്ടോ? അതേ ആ ഭാഗത്താണ്. കുത്താറ് പേടിച്ചിട്ട് എന്തെല്ലോ ആക്കി. അടുത്ത ടീം പോവാണ്. അസീമും ഹക്കീമും മുനീറും ഒക്കെ ആയിട്ട്
അങ്ങനെ ഒരു 4 പിടിച്ചിരുന്നോ പോലല്ല പലതും പറയും. നിങ്ങൾ എല്ലാ രീതിയും കളിച്ചോളൂ. വിലം കണ്ട് മേടിച്ച അളിയൻ ചാവും പോയി. അവിടെ ഇടിക്കാൻ പോയതാ? അല്ല, അളിയൻ പൊങ്ങി. അവിടെ പോയല്ലേ നിങ്ങള്? അവിടെ പോയത് വളയ്ക്കാൻ പോയത്. അളി അവിടെ പോകുമ്പോ മറ്റേ പെണ്ണുങ്ങളെ ഓട്ടം അവിടെ കിടക്കണ്ട, നാണം കെട്ടാ. അവളന്മാരാണെങ്കിൽ കൈ വിട്ടോ വെള്ളത്തിൽ വിടാൻ വേണ്ടി പോയത്. ഞാൻ ഇങ്ങനെ പിടിച്ചില്ലായിരുന്നെങ്കിൽ അവൻ പോയത്. ഞാൻ കാലുകൊണ്ട് കൊടുത്തേച്ച് ഒന്നും കൂടെ പോയിട്ട് അവൻ ചത്ത്. ഇനി അവൻ ജീവിതത്തിൽ ബോട്ടിൽ കയറി ഇങ്ങനെ വരയ്ക്കണവൻ. കണ്ണെല്ലാം തള്ളിയിരിക്കും. ഒരു സൈഡ് ഇങ്ങനെ വരുമ്പോ കുഴപ്പമില്ല, സൈഡ് കരിക്കുമ്പോഴാണ് ഡേഞ്ചർ. ഒരു ഗ്യാരണ്ടി ഇല്ല. വെള്ളത്തിൽ വീണത് ഒരു പിടുത്തത്തിലാണ് പിടിച്ചിരിക്കുന്നത്. എന്റെ കാലത്ത് നോക്ക്, കയറി പിടുത്തം. വേണോ വേണോ നിനക്ക് ഇല്ലാത്തിന്റെ കുറവാണ് കടയിൽ. ബോട്ടുകൾ നേരത്തെ വരുന്ന നോക്കിയേ, എല്ലാം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ 4:30 മണിയായപ്പോൾ ചായയും പഴംപൊരിയും റെഡി ആയിട്ടുണ്ട്, അത് കഴിക്കാം. അങ്ങനെ ഞങ്ങളുടെ റൈഡെല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം 5 മണി അടുപ്പിച്ചായി. 4:50 ആയപ്പോഴത്തേക്ക് തന്നെ അവരിങ്ങനെ ബോട്ട് കരയ്ക്കടുപ്പിക്കുന്നുണ്ട്, കരയ്ക്കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബോട്ട് കരയ്ക്കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ കരയിലോട്ടെത്തും. കരയ്ക്ക് അടുപ്പിച്ചിട്ടുണ്ട്. നമ്മളിതാ ബോട്ട് വിട്ട് ഇറങ്ങുകയാണ്. എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. എടാ എല്ലാം എടുത്താ? എല്ലാം നോക്കിയാ? ഒന്നും എടുക്കാനില്ലല്ലോ. ഇറക്കി എല്ലാവരും വണ്ടിയിലോട്ട് പോയി. അപ്പോൾ അത് ലാസ്റ്റ് മുനീർ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ ഹൗസ് ബോട്ടിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. അപ്പോൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല, രാത്രിയായിരുന്നു. അപ്പോൾ തിരിച്ച് ഞങ്ങൾ ഓഫീസിൻ്റെ അവിടെ തന്നെ എത്തി. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.